ആ മോളെ, സുഭാഷ് വന്നിട്ടുണ്ട്. അവനെന്നെ തിരിച്ചു വരില്ല എന്ന് കരുതിയ നമ്മൾ ആ മണ്ടന്മാർ. എന്താ മോളെ, എന്താ നിന്റെ മുഖമല്ലാതിരിക്കുന്നത്? ഗോപേട്ടൻ വിളിച്ചിരുന്നു. സച്ചിന് എന്തോ പെട്ടെന്ന് ചില സാമ്പത്തിക പ്രശ്നങ്ങൾ. റിസോർട്ടിന്റെ പാർട്ട്ണർഷിപ്പ് സച്ചിൻ പിൻവലിക്കുകയാണ്. അതെന്ത് ന്യായ മോളെ, പെട്ടെന്ന് എങ്ങനെയാ ഇത്രയും വലിയ തുക കൊടുക്കുന്നേ? അദ്ദേഹത്തെ സഹായിച്ചേ പറ്റൂന്ന് സൂരജേട്ടൻ പറയുന്നത്. എങ്ങനെ സഹായിക്കാനാ മോളെ നമ്മള്? റിസോർട്ട് പണിയുന്ന സ്ഥലത്തിന്റെ ആധാരം പണയപ്പെടുത്തി കാശെടുക്കാനാ സൂരജേട്ടൻ പറയുന്നു. അതെങ്ങനെയാ? അത് പണയത്തിലല്ലേ? അത് പണയം വെച്ചെടുത്ത പൈസയല്ലേ ചിട്ടിക്കാർക്ക് കൊടുത്തത്? അതെ അമ്മേ, ഇതൊന്നും പക്ഷെ സൂരജേട്ടൻ അറിയില്ലല്ലോ. എങ്ങനെ പറയും സൂരജേട്ടനോട്? സച്ചിൻ സൂരജേട്ടനെ സഹായിച്ചതാ. ഈ ഒരു അവസ്ഥയിൽ അയാളെ സഹായിക്കേണ്ടത് ആവശ്യമാണ്. ഇല്ലെങ്കിൽ സൂരജേട്ടൻ അയാളുടെ മുമ്പിൽ നാണം കെടുപ്പു. നമ്മളെ നീന്തിയും കുഞ്ഞിനോട് എന്ത് പറയും? കാശ് കൊടുത്തില്ലെങ്കിൽ റിസോർട്ടിന്റെ പണി നിലയ്ക്കും. ഈ ചികിത്സക്കിടയിലും സൂര്യചേട്ടന്റെ ആകെയുള്ള സന്തോഷം റിസോർട്ട് പണി മുടങ്ങാതെ നടക്കുന്നു എന്നുള്ളതാ. സൂര്യചേട്ടന്റെ സ്വപ്നം യാഥാർത്ഥ്യമാവുമെന്നുള്ളതാ. എല്ലാത്തിനും കാരണം ഞങ്ങളാ മോളെ. കാശെല്ലാം നശിപ്പിച്ച എന്റെ ഉത്തരവാദികള് ഞങ്ങള് രണ്ടുപേരും. എനിക്കറിയില്ല അമ്മ, സൂര്യചേട്ടനോട് ഞാനിത് എങ്ങനെ പറയും? മറ്റൊരു വഴിയും ഞാനൊട്ട് കാണുന്നുമില്ല. ആധാരം പണയപ്പെടുത്തി കാശ് കൊടുക്കാന്നുള്ള പ്രതീക്ഷയിലാവും പാവം. ഈ റിസോർട്ടൊന്നും നമുക്ക് വേണ്ട. കുഞ്ഞിനോട് ഇതൊക്കെ ഒഴിവാക്കാൻ പറ. അതിന് തുടക്കം ഇട്ടതോടുകൂടിയാ ഇത്രയും തകർച്ചകൾ ഉണ്ടായത്. ശരിയാടോ, ഏത് സമയത്താ നമ്മുടെ മോൻ ഇങ്ങനെ ഒരു ദുർബുദ്ധി തോന്നിയെന്നറിയില്ല. അവനവന്റെ സാമ്പത്തിക ശേഷിക്ക് കഴിയുന്നതിനനുസരിച്ചുള്ള സ്വപ്നമേ ഓരോരുത്തരും കാണാവുള്ളൂ. നമുക്ക് ഈ റിസോർട്ടൊന്നും വേണ്ട. സൂരജിനെ കണ്ടു പറഞ്ഞ് പണി നിർത്താം. ഇച്ചിരി മനസമാധാനം കിട്ടും. അസുഖങ്ങളൊക്കെ മാറി വരുമ്പോ പഴയതുപോലെ കുഞ്ഞൊരു ചെറിയ ബേക്കറി തന്നെ നടത്തിക്കോട്ടെ. പണ്ടത്തെ പോലെ നമുക്ക് മനസമാധാനത്തോടെ കഴിയാലോ? അവനതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ഇതിവിടെ കൊണ്ട് തീരില്ല. കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇനിയും ഉണ്ടാവും. ആ റിസോർട്ട് കൊണ്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെയൊന്നും വെറുതെ അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബേക്കറി വിറ്റപ്പോ എല്ലാവരും പറഞ്ഞിരുന്നു ഇത് തകർച്ചയിലേക്കുള്ള ആദ്യത്തെ പടിയാണെന്ന്. അതുപോലെ സംഭവിച്ചില്ലേ? തകർന്നു പോയില്ലേ നമ്മളെല്ലാം? ജയരാജ്, നമ്മുടെ എല്ലാ പ്രോപ്പർട്ടിയുടെയും പേപ്പേഴ്സ് ഉണ്ടോ ഇതിനകത്ത്? യെസ് സർ. ഇത് പണയപ്പെടുത്തിയാലൊന്നും കാശ് തികയാൻ പോകുന്നില്ലല്ലോ ജയരാജ്. ഫ്ളാറ്റുകളും രണ്ടു മൂന്ന് സ്ഥാപനങ്ങളും ഞങ്ങൾ സെയിൽ ചെയ്തു. മറ്റുള്ളവ പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റില്ല.
അതുകൊണ്ടാ പണയപ്പെടുത്തി കാശെടുക്കാന്ന് തീരുമാനിച്ചത്. പണയപ്പെടുത്തിയാലും കിട്ടുന്നതിന് ഏകദേശം കണക്കുണ്ട്. എന്നാലും തികയില്ല. സൂരജ് സാറിന്റെ കാശ് കിട്ടിയോ? ഇല്ല. അതുകൊണ്ടൊന്നും മതിയാവില്ല ജയരാജ്. ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ടാ? ഒരു വഴിയുണ്ട് സാർ. എന്ത് വഴി? നരേന്ദ്ര സേട്ടുവിനെ കാണുക. ആധാരം പണയപ്പെടുത്തിയാൽ സാധാരണ ബാങ്കിൽ നിന്ന് കിട്ടുന്നതിന്റെ 3 ഇരട്ടി അദ്ദേഹം തരും. അദ്ദേഹം ഈ കള്ളപ്പണമൊക്കെ വെളുപ്പിക്കുന്നത് എങ്ങനെയാണെന്ന സാറിന്റെ വിചാരം? അത് കള്ളപ്പണമല്ലേ, പ്രശ്നാവോ? എന്ത് പണമായാലും എന്താ സാർ, നമ്മുടെ കാര്യം നടക്കണ്ടേ? അദ്ദേഹം ഇന്നൊന്നിലേം തുടങ്ങിയ ബിസിനസ് അല്ലല്ലോ ഇത്. സൂരജ് സാറിനെ വിളിച്ച് കാശ് വേണ്ട, സ്ഥലത്തിന്റെ ആധാരം മതിയെന്ന് പറ. ലോണിന് വേണ്ടിയുള്ള അപേക്ഷയിൽ അദ്ദേഹത്തിന്റെ ഒരു സൈൻ മേടിക്കണം. ആ ആധാരവും ഈ ഡോക്യുമെന്റ്സും ഒക്കെ ചേർത്ത് പണയപ്പെടുത്തിയാൽ സാറിന് വേണ്ട കാശ് സേട്ട് തരും. അല്ല, ഇതൊരു ചീറ്റിംഗ് അല്ലേ? സൂരജിനോട് എങ്ങനെ ആധാരം വാങ്ങിക്കും? അതൊന്നും പ്രശ്നമില്ലെന്നേ, അദ്ദേഹം സഹായിക്കും. അല്ല, ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ കാശൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ആധാരം തരും. സാറ് കുറെ കാശ് അവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ലേ? അപ്പോൾ റിസോർട്ടിന് സാറിന് അവകാശം ഉണ്ടല്ലോ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് പണയപ്പെടുത്താൻ ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. സേട്ടുവിന്റെ അടുത്താണ് പണയപ്പെടുത്തുന്നതെന്ന് പറയാതിരുന്നാൽ മതി. പരിചയമുള്ളൊരു ബാങ്കിലാണ് ആധാരം പണയപ്പെടുത്തുന്നതെന്ന് പറയണം. ആ, ഏതായാലും ഞാൻ സൂരജുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. അല്ല, എന്നെ വിശ്വസിച്ച് സേട്ടു പണം തരൂ. എനിക്ക് അദ്ദേഹത്തെ പരിചയമൊന്നുമില്ല. ഏകദേശം 150 കോടി വേണ്ടി വരും. അതൊക്കെ ശരിയാക്കാന്നേ, എനിക്ക് അദ്ദേഹത്തെ പരിചയമുണ്ട്, ഞാൻ സംസാരിക്കാം. സാറിന്റെ PA എന്ന നിലയിൽ ഈ ഒരു അവസ്ഥയിൽ സഹായിക്കേണ്ടത് എന്നെയും കൂടി കടമയല്ലേ? ശരി സർ. സൂരജ് ആധാരം തരുമോ? കള്ളപ്പണമാണ് വാങ്ങുന്നതെന്ന് ദീപ്തിമേട് അങ്ങനെ അറിഞ്ഞാൽ അതോട് തീർന്നുവല്ല. മറ്റു വഴികളൊന്നുമില്ലല്ലോ. ആ, എങ്ങനെയല്ലേ സൂരജിന്റെ ആധാരം വാങ്ങിയേ പറ്റൂ? ദീപ്തി IPS സർവീസിൽ തിരിച്ചെത്തിയത് എനിക്കൊരടിയായി. കോടതി വിധി അവൾക്ക് അനുകൂലമായതോടെ എല്ലാവരും അവൾക്കൊപ്പമാണ്. ചാനലിൽ നിന്നും എനിക്ക് വേണ്ടത് കിട്ടി. ഒടുക്കം ഞാനായി കുറ്റക്കാരൻ. എടോ ഋഷിയേശേ, സമാധാനപ്പെടടോ. ധനപാലൻ ആ പെണ്ണിനെ കണ്ടെത്തുന്നതോടെ എല്ലാ പ്രശ്നങ്ങളും തീരാവുന്നതേ ഉള്ളൂ. താനെന്തൊരു മുങ്ങലാണോ ഈ മുങ്ങിയത്? ആ പെണ്ണിന്റെ വിവരം അന്വേഷിച്ച് പോയത് എന്നെ കുറിച്ച് ഒരു വിവരവും ഇല്ലല്ലോ. ഞാൻ അവര് പണ്ട് താമസിച്ച വീട്ടിൽ ചെന്നിരുന്നു. എന്നിട്ട് വിനീതയും അമ്മയും മുംബൈ അവിടുന്ന് പോയതാ. ഇപ്പൊ ഒരു വിവരമില്ല. ദീപ്തി അവിടെ വന്നിരുന്നു, ഞാൻ അവളെ മുമ്പിൽ പെടുകയും ചെയ്തു. എന്നിട്ട് അവള് തന്നെ കൊണ്ട് സല്യൂട്ട് അടിപ്പിച്ചോ? ആ. ഒരു കാര്യം ഞാൻ പറയാം, ദീപ്തി ചാനലിൽ പരാമർശിച്ച പെണ്ണ് വിനീത തന്നെയാണെന്ന് ഉറപ്പിച്ചു. ദീപ്തിക്കറിയാം അവൾ എവിടെയുണ്ടെന്ന്. അവിടെ ഇപ്പൊ താമസിക്കുന്നവരോട് ദീപ്തി പറഞ്ഞതിൽ നിന്നും ഊഹിച്ചെടുക്കാൻ പറ്റും. അല്ല ധനപാല, നമ്മൾ അവൾക്ക് പിന്നാലെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദീപ്തി അവളെ ഒളിപ്പിച്ചതാണോ? ഏയ്, അതിനുള്ള സാധ്യത കുറവാ. അത് ഇയാൾക്കെങ്ങനെ അറിയാം? ഒരുമാതിരി വർത്തമാനം പറയുന്നു. അതെ, നിങ്ങൾ ടെൻഷൻ അടിക്കാതെ, കാര്യങ്ങൾ നമ്മുടെ വഴിക്ക് നീങ്ങാണ്. വളരെ യാദൃശ്ചികമായി ദീപ്തിയുടെ ഭർത്താവിന്റെ അനുജൻ സുഭാഷ് എന്റെ മുന്നിൽ വന്ന് വീണു. ഒരു വൃത്തികെട്ടവനാണ് അവനെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവനെ ഞാൻ പോക്കി. അവനെ മുമ്പ് ജയിലിലിട്ടത് ദീപ്തിയാണല്ലോ, അതിന്റെ ദേഷ്യം അവൻ ഇപ്പോഴും ദീപ്തിയോടുണ്ട്. കുടുംബക്കാരോട് മൊത്തം ശത്രുതയിലവൻ. ഞാൻ അവനെ ചാക്കിലാക്കി കുറച്ച് കാശൊക്കെ കൊടുത്ത് നമ്മുടെ ആളാക്കി. അവൻ വിചാരിച്ചാൽ
ഈ വിനീത് എവിടെയുണ്ടെന്ന് അറിയാൻ പറ്റും. ദീപ്തിയുടെ വീട്ടിലെ സംസാരം, ഫോൺ കോളുകളൊക്കെ നിരീക്ഷിച്ചാൽ വിനീത് എവിടെയുണ്ടെന്ന് ഈസി ആയിട്ട് അറിയാൻ പറ്റും. മാത്രമല്ല, സുഭാഷ് അത് ഏക്കുകയും ചെയ്തു. വളരെ തന്ത്രപരമായി അവൻ ആ വീട്ടിൽ നിന്ന് തന്നെ വിനീത് എവിടെയുണ്ടെന്ന് മനസ്സിലാക്കും. വിവരം എനിക്ക് അപ്പ അപ്പ കൈമാറും. എങ്ങനുണ്ട് എന്റെ ബുദ്ധി? അയ്യോ, സമ്മതിച്ചെന്റെ പോലീസ്, ഒരു പെഗ് എടുക്കട്ടോ. ആ, വീണ് കിട്ടിയ ഭാഗ്യം അല്ലാതെന്ന് പറയാം. നമുക്ക് കാത്തിരിക്കാം നല്ല വാർത്തകൾക്കായുള്ള സുഭാഷിന്റെ ഫോൺ കോളിനായി. യെസ്. ഇല്ല സാബർ, കൂടുതലൊന്നും എനിക്കറിയില്ല. അവളുമായിട്ട് എനിക്കൊരു കോണ്ടാക്റ്റും ഇല്ല. വിനീതയുമായി എങ്ങനെ ബന്ധപ്പെടണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഫോൺ ചെയ്യുകയാണ്. വിനീതയുടെ കാര്യമായിരിക്കും സംസാരിക്കുന്നത്. അവരെവിടെയുണ്ടെന്ന് പറയുമായിരിക്കും. സാബ്രപ്പ തിരക്കിലാണെന്നറിയാം, എങ്കിലും ഇക്കാര്യത്തിൽ എനിക്ക് തന്റെ ഹെൽപ്പ് വേണം. ഒളിഞ്ഞു നോക്കുന്നോടാ വൃത്തികെട്ടവനെ. അത് നിന്റെ ഏട്ടത്തിയമ്മയല്ലേടാ. നീ വൃത്തികെട്ടവനാണെന്ന് അറിയാം, എന്നാ ഇത്രയും വൃത്തികെട്ടവനാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. നീ കൂടി സംസാരിക്കാം. എന്താച്ചാ? എന്താ കൃഷ്ണേട്ടാ, എന്താ, എന്തിനാ അവനെ തല്ലിയത്? എന്തിനാ തല്ലിയെന്നോ ഞാനത് പറയണോ? നിങ്ങളോടൊക്കെ ഞാനത് എങ്ങനെ പറയും? സുഭാഷ്, കാര്യം എന്താണെന്ന് പറ. ഞാനിവിടെ നിൽക്കുമ്പോ നീ ഇവിടെ നിൽക്കുവായിരുന്നോടാ. ദീപ്തിയുടെ മുറിയിലേക്ക് ഒളിഞ്ഞു നോക്കിയിടൂ. ഇവൻ വൃത്തികെട്ടവനാ, പക്ഷെ ഇങ്ങനെ അവൻ ചെയ്യില്ലെന്ന് എനിക്കറിയാം. ഞാൻ ഫോണിൽ സംസാരിക്കുന്നത് എന്താണെന്ന് അറിയാനാവും ഇവിടെ ചുറ്റിപ്പറ്റി നിന്നത്. ഇയാളൊക്കെ എന്താ വേണ്ടത്? ഏട്ടത് രണ്ടെണ്ണം കൊടുക്ക്, അപ്പ സത്യം പറയും. നീ ഫോൺ ചെയ്യുന്ന കേൾക്കാൻ വേണ്ടി ഒന്നും ആയിരിക്കില്ല നിന്നിരിക്കുന്നത് അവൻ. നീ എങ്ങാനും മുറിയിന്ന് പുറത്തു പോകുന്നുണ്ടോ എന്ന് നോക്കി നിന്നതാവും. നീ പുറത്തിറങ്ങിയാ ആ തക്കത്തിനകത്ത് കയറി വല്ല സ്വർണം എന്തെങ്കിലും മോഷ്ടിക്കാലോ. അത് ഇവള് പറഞ്ഞ ശരിയാ. എടാ നാണുണ്ടടാ, വൃത്തിയിട്ടോടെ നിനക്ക്. ഓ, അപ്പൊ അതായിരുന്നു നിന്റെ പ്ലാൻ. എന്റെ ഡോ, ഇവനെ എന്താ ചെയ്യണ്ടേ? എടാ, നീ എനിക്കൊരു ഉപകാരം ചെയ്യാവോ? നിന്നെ പ്രസവിച്ചാൽ ഞാൻ ഒരിത്തിരി വിഷം വാങ്ങിച്ചെനിക്ക് തരാവോ? സുഭാഷ് അവിടെ നിൽക്കേ. മോഷ്ടിക്കേണ്ട കാര്യമില്ല. കാശിന് ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. വല്ലാത്തൊരു തൊലിക്കെട്ടി തന്നെ. കഷ്ടം എന്തിയേനാ, മോനായി പോയില്ലേ, എനിക്കിതിനെ പിടിച്ച് കൊല്ലാൻ പറ്റൂലല്ലോ. ായിരിക്കില്ല വന്നത്. എന്താ മോളെ കൃഷ്ണകുമാർ സാറിന് പറ്റിയത്? ഞാൻ ജെന്നിഫറിനെ വിളിച്ചപ്പോഴാ കാര്യങ്ങളൊക്കെ അറിയുന്നത്. എത്രയോ കാലമായി കൃഷ്ണകുമാർ സാർ ആ കമ്പനിയിൽ നിന്നും ഫുഡ് ഐറ്റംസ് ഇറക്കുമതി ചെയ്യുന്നു. മായം കലരാനും അതുവഴി ഫുഡ് പോയിസൺ കലരാനുമുള്ള ഒരു കാരണവും ഞാൻ കാണുന്നില്ല. എത്ര കാലം ഞാൻ കൃഷ്ണകുമാർ സാറിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നതാ. ഇപ്പൊ ഞാൻ നാട്ടിലേക്ക് വന്നതിന് ശേഷമാ ജെന്നിഫർ ആ സ്ഥാനം ഏറ്റെടുത്തത്. ഇന്നേ വരെ ഒരു അപാകതയും അവിടെ ഉണ്ടായിട്ടില്ല. ഇനി ജെന്നിഫറിന് വല്ല നോട്ടപ്പശകം പറ്റിയതാണോ?
അവള് നല്ല കുട്ടിയാ, മിടുക്കിയാണെന്നാ ഡാഡി പറഞ്ഞിട്ടുള്ളത്. എന്നോടും അങ്ങനെ തന്നെയാ പറഞ്ഞിരിക്കുന്നത്. അവള് ഡാഡിയെ പുറത്തിറക്കാനുള്ള ശ്രമത്തിലാ. സച്ചിൻ അവിടെ പോയിരുന്നു, 400 കോടി നഷ്ടപരിഹാരം വേണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഓ, അതൊരു വലിയ തുകയാണല്ലോ. സച്ചിൻ ഇപ്പൊ ലണ്ടനിലാണോ ഉള്ളത്? അല്ല, ഇപ്പൊ നാട്ടിലുണ്ട്. തിരുമേനി ലണ്ടനിൽ ഡാഡിയുടെ കൂടെ ഉള്ളപ്പോഴും സച്ചിൻ അവിടെ പല പ്രാവശ്യം വന്നിട്ടുണ്ടല്ലോ. അവിടെ വന്നാൽ സച്ചിന്റെ പേഴ്സണൽ ലൈഫ് എങ്ങനെയാ? എന്താ മോളെ അങ്ങനെ ചോദിച്ചത്? ഒന്നുമില്ല. സച്ചിൻ അവിടെ താമസിക്കുക, ഡാഡിയുടെ ഫ്ലാറ്റിലാണോ അതോ ഗസ്റ്റ് ഹൗസിലാണോ? ഓ, അവിടെയൊക്കെ നെഗറ്റീവ് ഫീലിംഗ് ആണെന്നാ സച്ചിൻ പറയാറ്. അതുകൊണ്ട് ഹോട്ടലിൽ മുറിയെടുത്താ സച്ചിൻ താമസിക്കാറ്. അല്ലെങ്കിലും ഹോട്ടലിനോട് റിസോർട്ടിനോടോ ഒക്കെ ആണല്ലോ സച്ചിന് താല്പര്യം. അതുകൊണ്ടാണല്ലോ ആ ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങിയത്. മോക്ക് സച്ചിനെ കുറിച്ച് എന്തെങ്കിലും? ഒന്നുമില്ല. തിരുമേനി ഇരിക്ക, ഞാൻ ചായ എടുക്കാം. ഒന്നും വേണ്ട മോളെ. എങ്ങനെയെങ്കിലും കൃഷ്ണകുമാർ സാറിനെ പുറത്തിറക്കിയേ പറ്റും. അതിനി സച്ചിൻ വിചാരിച്ചാലേ നടക്കൂ. നല്ലൊരു മരുമകനെയാണ് കൃഷ്ണകുമാർ സാറിന് കിട്ടിയത്. അത് ഭാഗ്യം. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ മോളെ. നല്ല മരുമകൻ. ഡാഡി പുറത്തിറങ്ങട്ടെ, അതോടെ ഞാൻ ഈ താലി പൊട്ടിച്ച് അയാളുടെ മുഖത്തെറിയും. താൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എനിക്ക് ബാങ്കിൽ പോകാൻ കഴിയില്ലല്ലോ. താൻ ആധാരം പണയപ്പെടുത്തി കാശെടുക്കാൻ നോക്ക്. ദീപ്തി, വൈകിക്കരുത്. ദീപ്തി, സച്ചിൻ അത്രമാത്രം പ്രശ്നത്തിലാ. അത് റിസോർട്ട് പണിയുന്ന സ്ഥലത്തിന്റെ ആധാരം ഇപ്പൊ തന്നെ പണയത്തിലാണ്. റിസോർട്ട് പണിയുന്ന സ്ഥലത്തിന്റെ ആധാരം ഇപ്പൊ തന്നെ പണയത്തിലാണ്. പണയത്തിലോ? അതെ, റിസോർട്ട് പണി നിലയ്ക്കുമെന്നുള്ളൊരു ഘട്ടത്തിലെത്തിയപ്പോ ഞാനതിന്റെ ആധാരം പണയപ്പെടുത്തി വലിയൊരു തുക ലോൺ എടുത്തു. പക്ഷെ ആ കാശുകൊണ്ട് അച്ഛനെ അമ്മയെ സഹായിക്കേണ്ടി വന്നു. അച്ഛനും അമ്മയ്ക്ക് സംഭവിച്ച ഒരു മണ്ടത്തരം. എബി ചിറ്റ്സ് എന്നൊരു കമ്പനിയുടെ ഏജന്റായി കുറെ കാശ് പിരിച്ചു. ആ ചെട്ടിക്കമ്പനി പൊളിഞ്ഞു, കാശ് തിരികെ കൊടുക്കേണ്ടതായി വന്നു. ഞങ്ങള് കാശ് നിക്ഷേപിച്ചത് ഒക്കെ പോയി. തുള്ളി പെറുക്കി വെച്ച ആകെ സമ്പാദ്യമായിരുന്നു, അതും പോയി. കാശ് തന്ന ഒരാള് ഇവിടെ കിടന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചില്ലേ? അതുപോലെ ചെയ്യേണ്ടി വരും ഞങ്ങൾക്കും. നിങ്ങളുടെ കയ്യിൽ നിന്ന് അവര് കാശ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടില്ല. ആ കാശ് നിങ്ങൾക്ക് തിരികെ കിട്ടിയിരിക്കും, അതെത്ര വലുതായാലും. ഞങ്ങൾക്ക് വേണ്ടി എന്റെ മോന്റെ ആഗ്രഹം നടക്കാതെ പോകരുത്. അച്ഛൻ ഗോപിനാഥൻ നായരുടെ മോൾ ഇവിടെ വന്ന് പണം ചോദിച്ചതും ധനപാലൻ ഇവിടെ വന്ന് പറഞ്ഞതും ഒക്കെ അച്ഛൻ മറന്നു? ഒന്നും മറന്നിട്ടില്ല. ജയിലിൽ പോവാൻ തന്നെ തീരുമാനിച്ചു. ഇനി മോളെ ഞങ്ങളെ നിർബന്ധിക്കേണ്ട കാര്യമില്ല. മോക്ക് അങ്ങനെ തോന്നിയല്ലോ, അത് മതി ഞങ്ങൾക്ക്. എല്ലാത്തിനേക്കാളും വലുത് അച്ഛനും അമ്മയാണെന്ന് മോള് മനസ്സിലാക്കുന്നുണ്ടല്ലോ. എന്റെ സൂരജ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും ഇങ്ങനെ ചെയ്യും.
എല്ലാ ദുരന്തവും ഒന്നിച്ചായിരുന്നല്ലോ, ഒക്കെ താൻ ഒറ്റയ്ക്ക് അനുഭവിച്ചു. തനിയെ കരഞ്ഞു തീർത്തു അല്ലേ ദിപ്തി? സച്ചിൻ ഇപ്പൊ വരും, എങ്ങനെ നമ്മൾ പൈസ കൊടുക്കും? ഹലോ, ആ ഗോപ, സച്ചിന, താൻ സൂരജിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നല്ലോ അല്ലേ? ടെൻഷൻ അടിക്കണ്ട, ഷെയറിന്റെ കാശ് തൽക്കാലം വേണ്ട. റിസോർട്ട് പണിയുന്ന ആ സ്ഥലത്തിന്റെ ആധാരം ഒന്ന് മതി, പണയപ്പെടുത്തി ഞാൻ കാശെടുത്തോളാം. സൂരജിന്റെ ഒരു സൈൻ മാത്രം മതി. നല്ലൊരു തുക എനിക്ക് കിട്ടുമായിരുന്നു. റിസോർട്ടിന്റെ പണി തടസ്സമില്ലാതെ നടക്കുകയും ചെയ്യും. സൂരജിനോട് ആധാരം ഒന്ന് എടുത്തു വയ്ക്കാൻ പറ. ഞാൻ ചെന്ന് വാങ്ങിച്ചോളാം. വല്ലാത്തൊരു കുരുക്കിലടോ പെട്ടിരിക്കുന്നേ, അതാ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നേ. ക്ഷമിക്കാൻ പറയണം താൻ സൂരജിനോടും ദീപ്തി മാഡത്തിനോടും. ശരി സച്ചിൻ, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ആ ശരി. സച്ചിൻ എന്താ പറഞ്ഞത്? വരുന്നുണ്ട് അയാള്. തൽക്കാലം അവന് പൈസ വേണ്ട, പാർട്ട്ണർഷിപ്പ് തുടരാം. റിസോർട്ടിന്റെ പണി മുടക്കമില്ലാതെ നടത്താന്ന് അവൻ പറയുന്നു. പകരം റിസോർട്ട് പണിയുന്ന വസ്തുവിന്റെ ആധാരം പണയപ്പെടുത്തി അവൻ കുറച്ച് കാശെടുക്കാന്ന് ബാങ്കിൽ നിന്ന്. പക്ഷെ ആധാരം പണയത്തില്ലല്ലേ, എന്ത് ചെയ്യും നമ്മള്? എവിടെ വിനീത? എല്ലാം അറിഞ്ഞു കഴിയുമ്പോ എന്റെ കുഞ്ഞ്, അവൻ നമ്മളെ വെറുക്കാതിരുന്നാ മതിയായിരുന്നു. ജയിലിൽ പോകേണ്ടി വരും സൂരജിന്.